സംസ്ഥാന മൈനിംഗ് ജിയോളജി ഡയറക്ടർ സി കെ ബൈജുവിനെ ഉടൻ പുറത്താക്കാൻ ഹൈക്കോടതി ഉത്തരവ്. ഇപ്പോൾ തന്നെ നീക്കം ചെയ്യാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. പൊതു താൽപര്യ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. അഴിമതി ആരോപണങ്ങളും വിജിലൻസ് കേസുകളും അനധികൃത സ്വത്ത് സമ്പാദന കേസുമെല്ലാം നേരിടുന്ന ഉദ്യോഗസ്ഥനെ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിൽ ഡയറക്ടറായി നിയമിച്ച നടപടി വിവാദമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ നിരവധി വാർത്തകൾ നൽകി. ഇതെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ് ഹൈക്കോടതി ഇടപെടൽ. സി കെ ബൈജുവിനെതിരെ നിരവധി തവണ അച്ചടക്ക നടപടികൾ സർക്കാർ പരിഗണനയിലുണ്ട്. അഡീഷണൽ ഡയറക്ടർ സ്ഥാനത്തേക്ക് പോലും യോഗ്യനല്ലെന്ന് ഡി പി സി കണ്ടയാളെ നിയമവിരുദ്ധമായി ഡയറക്ടർ സ്ഥാനത്ത് നിയമിച്ച സർക്കാർ നടപടി തെറ്റെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇക്കാര്യത്തിൽ പൊതു താൽപര്യം പാലിച്ചില്ലെന്നായിരുന്നു ഹർജിക്കാരന്റെ നിലപാടും. ഇതാണ് അംഗീകരിക്കപ്പെട്ടത്. വിജിലൻസ് ലോകായുക്ത കേസുകൾ നേരിടുകയും അഴിമതി നടത്തിയതിനെ തുടർന്ന് ഇൻക്രിമെന്റ് പി എസ് സി വെട്ടിക്കുറയ്ക്കുകയും ഒക്കെ ചെയ്ത സി കെ ബൈജുവിനെയാണ് മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഇൻചാർജായി വ്യവസായ വകുപ്പ് നിയമിച്ചത്. ഐ എ എസ് ഉദ്യോഗസ്ഥർ മാത്രമിരിക്കുന്ന പോസ്റ്റിലാണ് ഐ എ എസുകാരനല്ലാത്ത അഴിമതി കേസുകൾ നേരിടുന്ന ഉദ്യോഗസ്ഥനെ ചുമതലയേൽപ്പിച്ചത്. സീനിയർ ജിയോളജിസ്റ്റ് ആയിരിക്കുമ്പോൾ തന്നെ വിജിലൻസ് കേസുകളിലും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും പെട്ട ബൈജു ഒരു കുഴപ്പവും സംഭവിക്കാതെയാണ് അസിസ്റ്റന്റ് ഡയറക്ടറും തുടർന്ന് ഡെപ്യൂട്ടി ഡയറക്ടറും ഡയറക്ടറുടെ പോസ്റ്റിലും എത്തിപ്പെട്ടിരിക്കുന്നത്. പി എച്ച് കുര്യൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കെ ഒരു കാരണവശാലും ബൈജുവിന് ഡെപ്യൂട്ടി ഡയറക്ടറുടെ പോസ്റ്റിലേക്ക് നിയമനം നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ കുര്യന്റെ സ്ഥാനചലനത്തിനും വിരമിക്കലിനും ശേഷം ബൈജു ഈ പോസ്റ്റിലേക്ക് അനായാസം എത്തിപ്പെടുകയായിരുന്നു. ഇതെല്ലാം വകുപ്പിൽ ഈ ഉദ്യോഗസ്ഥന്റെ സ്വാധീനത്തെ തെളിവായി മാറിയിരുന്നു. കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ച നടപടിയായാണ് വ്യവസായ വകുപ്പിന്റെ നടപടി വിശേഷിപ്പിക്കപ്പെടുന്നതും. 500 ലോഡ് കരിങ്കൽ കടത്താൻ പാസ് നൽകിയ ശേഷം 18,000 ലോഡ് കരിങ്കൽ കടത്താൻ കൂട്ടുനിന്നതിന് വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് ബൈജു. ഇതേ ബൈജുവിന്റെ വീട്ടിൽ എറണാകുളത്തെ വിജിലൻസ് സ്പെഷ്യൽ ടീം റെയ്ഡ് നടത്തി പിടിച്ചത് 33 ലക്ഷത്തോളം രൂപയാണ്. ഈ കേസും ബൈജു നേരിട്ടുകൊണ്ടിരിക്കുന്നു. അനധികൃത ഖനനം നടത്തിയതായി തെളിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിന് പിഴ നൽകേണ്ടി വരുന്നത്. ഈ തുകയാണ് സർക്കാർ ഖജനാവിലെ പ്രധാന വരുമാന മാർഗവും. ഈ രീതിയിൽ കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഖജനാവിലേക്ക് ഒഴുകേണ്ടത്. ബിജുവിനെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വകുപ്പിൽ ഡയറക്ടറായി ഇരുന്നാൽ എങ്ങനെ സർക്കാർ ഖജനാവിലേക്ക് പണം എത്തുമെന്ന ചോദ്യവും ഒപ്പം മുഴങ്ങി. ഈ ആരോപണമെല്ലാം ഹൈക്കോടതിയും ഗൗരവത്തോടെ എടുക്കുകയാണ്. ഒത്താശ അനധികൃത ഖനനത്തിന് പി എസ് സി കട്ട് ചെയ്തത് 2 ഇൻക്രിമെന്റുകളാണ്. ബൈജു സീനിയർ ജിയോളജിസ്റ്റ് ആയിരിക്കെ തന്നെ ബൈജുവിന്റെ അഴിമതി തിരിച്ചറിഞ്ഞ് ബൈജുവിനെതിരെ പോരാട്ടം തുടരുന്ന പൊതുപ്രവർത്തകൻ പൈലോസ് മുളങ്കുളത്തിന് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയ മറുപടിയിൽ തന്നെ ഇദ്ദേഹത്തിന്റെ അഴിമതി കഥകൾ അക്കമിട്ട് പറഞ്ഞിരുന്നു. വിജിലൻസ് ബൈജുവിന് പകരം ബിജു എന്ന് വിജിലൻസ് ഉത്തരവിൽ പറഞ്ഞതിനാൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അത് പിന്നെ വിജിലൻസ് തന്നെ തിരുത്തിയതിനാൽ ബൈജുവിനെതിരെ തുടർ നടപടികൾ വകുപ്പ് കൈക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ക്രമക്കേടുകൾ കണ്ടെത്താത്തതിനാൽ തന്നെ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തു. പാലായിൽ അനധികൃത ഖനനത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ബൈജു ചെയ്തത്. ഇത് വിജിലൻസ് കേസ് ബൈജു നേരിടുന്നുമുണ്ട്. കോട്ടയം ജില്ലാ ജിയോളജിസ്റ്റ് ആയിരിക്കെയാണ് അനധികൃത മൈനിങ്ങിന് ബൈജു ഒത്താശ ചെയ്തത്. ഈ കേസിൽ ബൈജുവിന് കുറ്റാരോപണ മെമ്മോയും കുറ്റാരോപണ പത്രികയും നൽകിയിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവും ഈ ഉദ്യോഗസ്ഥൻ നേരിടുന്നുണ്ട്. ഇതിലും വകുപ്പ് തല നടപടികൾ തുടരുന്നുണ്ട്. ബൈജുവിനെതിരെ ശിക്ഷണ നടപടി സ്വീകരിക്കാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു.